Hi, Vinci Sechi, Keen's Collections Channel. Short sleeve and the sleeve end portion is a real party, Madalena button work and chain the tender. Length or in particular 46 inch and length or in the up in the full view, the volume or in the available at the size nor any double XL and rate were in the 400. At the birth of the day, the green shade under the Mading and Chandra and a color change and where in the Nalur green shade lana in the polyverum. It in other features are the same than the other in the alien pattern lana short sleeve and under in the Adolana two sides of pocket and provided in the available size medium large rate 400. The fourth one Georgette material अंडा frock model color green shade अंडा green and pastel green neck U neck front portion front pleats arranged frock crepe lining attached back side. Sleeve 3/4 and sleeve without lining. Sleeve will do sequence work. Yock will do the same than work. Door is the same. We have a frock. Length is 46 and this is available size. Medium large and rate is 499. அடுத்து கொடுத்து வந்து நம்ம ஆதிங்க அஞ்சின்ட கலர் चेंज பண்ணியாட்ட இதின் கலர் வரும்போதே ஒரு பிங்க் ആണ് ஷேட் வருது ஃபீச்சர்ஸ் எல்லாம் சேம் തന്നെയാണ് ஃபிராக் ஐட்டம் நமக்கு வேற ஏன் பாத்துறல குர்த்தியാണ് இதின் நமக்கு அவேலபிள் ஐட்டல சைஸ் னு சொல்றണെങ്കിൽ XL ഉം 3XL ഉം ആണ് റേറ്റ് വരുന്നത് 499. அடுத்து கொடுத்து வந்து இது நம்ம ஆதிங்க அஞ்சின்ட கலர் चेंज பண்ணியாட்ட கலர் வரும்போதே ஒரு பேஸ்டல் ப்ளூ ஷேட் ആണ് நல்ல பங்கியுள்ள ஒரு ப்ளூ ആണ് ஃபிராக் ஐட்டம் ന வேற ஏன் பாத்துறலാണ് இதின் நமக்கு அவேலபிள் ஐட்டல சைஸ் னு சொல்றണെങ്കിൽ டபுள் XL ആണ്. அடுத்த குர்த்தி வந்துட்டு ரிங்கிள் ரயான் மெட்டீரியல்ல வரنده குர்த்தி ആണ് கலர் வரும்போதே நல்ல ஒரு பீச் ஷேட் ആണ് பீச்சின் அடுத்து ஒரு ஃப்ளோரல் பிரிண்ட் ആണ് ട്ടോ ஆல் ஓவர் ஐட் போயிருக்கின்றது neck வரும்போதே ஹை neck ആണ് front portion ல இதெல்லாம் டோரிஸ் கொடுத்துட்டுണ്ട് താഴേക്ക് വരുമ്പോൾ എ ലൈനില ആണ് വിത്ത് ലൈനിംഗ് ആണ് ട്ടോ ക്രേപ്പ് ലൈനിംഗ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഹെമ്മേരിയലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ല ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട് ട്ടോ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള കുർത്തിയാണ് ബാക്ക് സൈഡ് ഇതുപോലെ വരും സ്ലീവ് 3/4 ആണ് സ്ലീവ് പോർഷനില ലൈനിംഗ് ഇല്ല ട്ടോ length varumbodhik 46 inch aanu length varundhu appo idine namukku available aayittulla size nu parayengi medium aanu rate varundhu 350 adutha kurthi vandu soft aayittu oru silk inde material aanu oru semi silk aanu material varundhu color varumbodhik nalloru coffee brown inde shade aanu vandirikkunnu dark coffee brown alla korchu light aayittu nikkunna coffee brown aanu idinte neck varumbu u neck aanu front portion il idhole nalla heavy aayittu varuna mesh embroidery aanu oru chikku color thread vechittaanu cheyidirikkunnu thaalayikku varumbodhik slitted aayittu varuna kurthi aanu with lining aanu cheyidirikkunnu back side idu pole varum sleeve varundhu 3/4 aanu simple aayittu varunna sleeve aanu sleeve without lining aanu sleeve inde end portion la nammude yoke il koduthirikkunna pole enne oru work koduthittunde length varumbodhikku oru 45 46 aayittu length varundhu appo idinde full view idu pole varum idinde namukku available aayittulla size nu parayengi medium large and double XL aanu rate varundhu 480 480. அடுத்து கொடுத்து வந்துட்டு நம்ம ஆதி காஞ்சின்ட கலர் சேஞ்ச் ஆயிட்டு இதின் கலர் வரும்போதே நல்ல ஒரு கிரீன் ஷேட் ஆன பாக்கி ஃபீச்சர்ஸ் எல்லாம் சேம் தான் ட்டோ அப்ப இதின் நமக்கு அவேலபிள் ஆயிட்டுள்ள சைஸ் என்னன்னு லார்ஜ் ஆன ரேட் வருது 480 480. அடுத்து கொடுத்து வந்து இது நம்ம ஆதி காஞ்சின்ட கலர் சேஞ்ச் தான் ட்டோ இதின் கலர் வரும்போது நல்ல ஒரு லாவெண்டர் ஷேட் ஆன நல்ல பங்கியுள்ள ஒரு கலர் ஆன ட்டோ ஃபீச்சர்ஸ் எல்லாம் சேம் தான் ஆன இதின் நமக்கு அவேலபிள் ஆயிட்டுள்ள சைஸ் என்னன்னு மீடியம் ஆன ரேட் வருது 480 480. அடுத்த குர்த்தி வந்து ஜார்ஜெட் மெட்டீரியல் ആണ് வந்திருக்கின்றது கலர் வரும்போதே ब्लैक ആണ് வந்திருக்கின்றது neck U neck ആണ് yoke portion ലേക്ക് வரும்போதே நல்ல ஹெவி ஐட் வருது ஒரு mesh embroidery ആണ് ട്ടോ silver color thread വെച്ചിട്ടുള്ള mesh embroidery ആണ് side portion ല ഇതുപോലെ frill ഉം കൂടി ചെയ്തിട്ടുണ്ട് ട്ടോ ഒരു square pattern ല തന്നെ frill ചെയ്തിട്ടുണ്ട് താഴേക്ക് വരുമ്പോൾ A line ആണ് with lining ആണ് ട്ടോ crepe lining attach ചെയ്തിട്ടുണ്ട് back side ഇതുപോലെ വരും sleeve 3/4 without lining ആണ് ട്ടോ sleeve ന്റെ end portion ഉം നമ്മുടെ yoke ല കൊടുത്തിരിക്കുന്ന same തന്നെ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ നമുക്ക് ലെങ്ത് വരുമ്പോഴേക്കും ഒരു 47 inch ആണ് ലെങ്ത് വരുന്നത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം ആണ് റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വേണ്ട നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് ഇതിന്റെ കളർ വരുമ്പോഴേക്കും നല്ലൊരു ഗ്രേ പോയിന്റ് ഷെയ്ഡ് ആണ് ഗ്രേ പോയിന്റ് വീഡിയോയിൽ എപ്പോഴും കുറച്ചൊരു ഡിഫറൻറ്റ് ആയിട്ടാട്ടോ നിൽക്കുക ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത് ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ് ആണ്
ഇതിന്റെ റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വന്നിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഈ പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് വരുമ്പോൾ യൂണിക് ആണ്, താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്, ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് 3/4 ആണ്, വിതൗട്ട് ലൈനിങ് ആണ്, സിമ്പിൾ ആയിട്ട് വരുന്ന സ്ലീവ് ആണ്. ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 46-47 ആ ഒരു ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം എക്സലും ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു റാണി പിങ്കിന്റെ ഷെയ്ഡാണ്. റാണി പിങ്കിന്റെ കളർ കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ്, റെഡിഷ് അല്ല കേട്ടോ. റാണി പിങ്കിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ ആദ്യം കാണിച്ചതിന്റെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ് ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വേണ്ടി ഇത് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. കളർ വരുമ്പോഴത്തേക്കും ഗ്രേ പോയിന്റ് പർപ്പിളിന്റെ ഡാർക്ക് ഷെയ്ഡ് ആണ്, നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, നമ്മൾ ആദ്യം പറഞ്ഞതിന്റെ കളർ ചേഞ്ച് ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജും എക്സലും ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡലായിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു കുർത്തിയാണ്. ഇത് കളർ വരുമ്പോഴത്തേക്കും ഒരു നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂവിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ ഓപ്ഷനിൽ ഇതുപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. നെറ്റിന്റെ ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ മെഷീൻ എംബ്രോയിഡറി ചെയ്ത് ലൈറ്റ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ എ ലൈനിലാണ്, അത്യാവശ്യം ഫ്ലെയർ ഉണ്ട്. കുർത്തി വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ പോർഷനിൽ വരുമ്പോൾ നമ്മുടെ യോക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം തന്നെ ഒരു മെറ്റീരിയൽ, ആ മെറ്റീരിയൽ കൊടുത്ത് ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 46 inch ആണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് ആണ്. ഇതിന്റെ അതും സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. നെക്ക് യു നെക്ക് ആണ്. നെക്കിന്റെ ഈ ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എലൈൻ പാറ്റേണിലാണ്, വിതൗട്ട് ലൈനിങ് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് റയോൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്, പ്ലസ് സൈസിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോഴത്തേക്കും ഹൈ നെക്കാണ്. ഇതിന്റെ കളർ വരുമ്പോൾ ബേസ് കളർ ഒരു ചിക്കു കളർ ആണ് കേട്ടോ. അതിന്റെ അകത്തേക്ക് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന സ്ട്രൈപ്പ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു പടി കൊടുത്തിട്ട് ഒരു ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ എ ലൈനിലാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ കുർത്തിയും ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് വരുമ്പോൾ 3/4 ആണ്. സ്ലീവിന്റെ എൻ പോർഷനിൽ ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 48 inch ഉള്ള ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് 3XL ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വേണ്ടി നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും ബേസ് കളർ ചിക്കു തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ അകത്ത് ഗ്രീനിന്റെ കളറിൽ വരുന്ന സ്ട്രൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സലും അതുപോലെ തന്നെ 3XL ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രേ പോയിന്റ് ഷെയ്ഡാണ്. ഗ്രേ പോയിന്റ് എപ്പോഴും വീഡിയോയിൽ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. നെക്ക് വരുമ്പോഴത്തേക്ക് യു നെക്ക് ആണ്. ഈ പോർഷനിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കട്ട് പീസിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വരും. താഴേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേണിലാണ്, വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് വരുന്നത് 3/4 ആണ്. ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 46 inch ആണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജും ഡബിൾ എക്സലും ആണ്. റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വേണ്ടി നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് ഒരു ബ്രയർ റോസിന്റെ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ അകത്തും ഫീച്ചേഴ്സ് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജും ഡബിൾ എക്സലും ആണ്. റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വേണ്ടി ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ വരുമ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ അകത്ത് ഫുള്ളായിട്ട് ചെറിയ രീതിയിൽ വരുന്ന സീക്വൻസിന്റെ വർക്കാണ്. ഈ സ്ട്രൈപ്പ് പാറ്റേണിൽ പോയതെല്ലാം സീക്വൻസിന്റെ വർക്കാണ്. ചെറിയൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ട് അതിന്റെ അകത്ത് ഗോൾഡൻ കളറിൽ വരുന്ന കുഞ്ഞു സീക്വൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 47 inch ലെങ്ത് വരുന്നുണ്ട്. 46-47 ആ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് സ്മോൾ ആണ്. സ്മോൾ എക്സലന്റ് ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വേണ്ടി നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ലാവെൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സലും എക്സലും ഡബിൾ എക്സലും ആണ്.
rate is 499. அடுத்து கொடுத்து வந்துட்டு நம்ம ஆதி காஞ்சின்ட கலர் சேஞ்ச் பண்ணியாட்ட இதின் கலர் வரும்போதுக்கு ஒரு மரூன் ஷேட் ஆன ட்ட வந்திருக்கின்ற நல்ல மரூன் ஆன மரூனும் கிரே கோயினும் கூட மிக்ஸ் ஆயிட்டு வரன ஒரு ஷேட் இல்லை ஆ ஒரு ஷேட் ஆன ட்ட நல்ல பங்குள்ள ஷேட் ஆன ஃபீச்சர்ஸ் எல்லாம் சேம் தனியாட்ட ட்ட வந்திருக்கின்ற லெங்க் வரும்போதுக்கு ஒரு 46 47 ஆ ஒரு லெங்க் வருதுண்டு அப்போ இதுட ஃபுல் வியூ இது போல வரும் இதுல நமக்கு அவேலபிள் ஆயிட்டுள்ள சைஸ் என்ன பண்ணிக்கி மீடியம் லார்ஜும் டபுள் எக்ஸ்ல வேணும் ரேட் வரது 499 அடுத்து கொடுத்து வந்துட்டு ஜார்ஜெட் மெட்டீரியல் தனியாட்ட ட்ட வந்திருக்கின்ற கலர் வரும்போதுக்கு நல்லொரு ஒலிவ் கிரீன் ஷேட்ல ட்ட வந்திருக்கின்ற இதுன்ற ஈ ஆப்போஷன்ல இதுபோல நல்ல பங்கியாயிட்டு வரணும் ஒரு ஹேண்ட் வர்க் செய்துட்டுண்டு நெக் யூனிக் ஆன எலைன் பாட்டேர்னிலான வந்திருக்கின்ற வித் கிரேப் லைனிங் அட்டாச் செய்துட்டுண்டு ட்ட பேக் சைடு இது போல வரும் ஸ்லீவ் 3/4 ആണ് ஸ்லீவின் ஸ്ലീവ് എന്ന് പറയുമ്പോൾ ചെറിയൊരു ബെൽ ஸ്ലീവ് ആയിട്ടാണ് ട്ടോ ஸ്ലീവിന്റെ എഡ് പോർഷനിലും ചെറിയ രീതിയിൽ വരുന്ന ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ஸ்ലീവ് വിതൗട്ട് ലൈനിംഗ് ആണ് ലെങ്ത് വരുമ്പോഴേക്കും ഒരു 46 ഇഞ്ച് ആണ് ട്ടോ ലെങ്ത് വരുന്നത് ഇതിനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ് XL ഡബിൾ XL ആണ് റേറ്റ് വരുന്നത് 450 450 അടുത്ത കൊടുത്തിട്ടുണ്ട് വെയർ ഓൺ മെറ്റീരിയൽ ആണ് ട്ടോ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷേഡിലാണ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഉണ്ട് നേവി ബ്ലൂന്റെ അകത്ത് ഫുൾ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് നെക്ക് വരുമ്പോ യു നെക്ക് ആണ് ഒരു പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത് താഴേക്ക് വരുമ്പോ ഇതുപോലെ എ ലൈനിലാണ് ഇൻസൈഡ് പോർഷനിൽ കോട്ടൺ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ബാക്ക് സൈഡ് ഇതുപോലെ വരും സ്ലീവ് വരുന്നത് 3/4 ആണ് സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 46 ഇഞ്ച് ആണ് ലെങ്ത് വരുന്നത് അപ്പൊ ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം ആണ് റേറ്റ് വരുന്നത് 499 അടുത്ത കുർത്തി വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കളർ വരുമ്പോ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ നെക്ക് യൂനെക്കാണ് ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട് താഴേക്ക് വരുമ്പോ ഈ ലേസ് വർക്കിന്റെ അതുപോലെ തന്നെ ചെറിയ പ്ലീറ്റ്സും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ എ ലൈനിൽ ഇതുപോലെ ക്രീം ലൈനിങ് അറ്റാച്ച് ചെയ്താണ് വന്നിരിക്കുന്നത് ബാക്ക് സൈഡ് ഇതുപോലെ വരും സ്ലീവ് വരുന്നത് 3/4 ആണ് സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവിന്റെ എൻ പോർഷനിലും ലേസ് വർക്ക് ക്രോഷ്യ ലേസിന്റെ വർക്ക് ആണ് ചെയ്തിരിക്കുന്നത് ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ലാർജ് XL ഡബിൾ XL ആണ് റേറ്റ് വരുന്നത് 370 370 അടുത്ത കുർത്തി വേണ്ട നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് ആണ് വന്നിരിക്കുന്നത് ഇതിന്റെ അതും സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം വരുന്നത് അപ്പൊ ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് XLഉം ഡബിൾ XLഉം ആണ് റേറ്റ് വരുന്നത് 370 370 അടുത്ത കുർത്തി വേണ്ട റിങ്കിൾ റൗണ്ട് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത് കളർ വരുമ്പോ നല്ല ഡാർക്ക് ആണ് ട്ടോ നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്കാണ് നെക്കിന്റെ നെക്ക് ലൈനിലായിട്ട് നല്ല ഫ്രിൽസ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ വരും താഴേക്ക് വരുമ്പോ എ ലൈൻ പാറ്റേണിലാണ് ട്ടോ ഇതിന്റെ ഒരു പ്രത്യേകത സെന്റർ പോർഷനിൽ വരുമ്പോഴത്തേക്കും ലൈൻസ് എല്ലാം ക്രോസ് ആയിട്ടാണ് ടു സൈഡ്സിൽ വരുമ്പോ സ്ട്രൈപ്പ് പാറ്റേണിലാണ് ട്ടോ അതുപോലെ തന്നെ ടു സൈഡ്സിൽ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് സൈഡ് പോർഷനിലാണ് ട്ടോ നമുക്ക് ഓൾട്ടറേഷൻ വരുന്നത് ടു സൈഡ്സിലായിട്ടാണ് ഡോറി ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുക താഴേക്ക് വരുമ്പോ ഇതുപോലെ എലൈനിലാണ് വിത്ത് ലൈനിങ് ആണ് ഹെമേരിയയിലേക്ക് വരുമ്പോ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത് നമുക്കൊരു ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ബാക്ക് സൈഡ് ഇതുപോലെ വരും സ്ലീവ് 3/4 ആണ് വിതൗട്ട് ലൈനിങ് തന്നെയാണ് കേട്ടോ അപ്പൊ ഇതിന്റെ ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു 46 ഇഞ്ച് ആണ് കേട്ടോ ലെങ്ത് വരുന്നത് ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും ഇതിന്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് XL ഡബിൾ XL 3XL ആണ് പ്ലസ് സൈസ് ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത് റേറ്റ് വരുന്നത് 499 അടുത്ത കുർത്തി വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല ഒരു വയലറ്റും പർപ്പിളും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് ആണ് നല്ല ഭംഗിയുള്ള കളറാണ് നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്കാണ് വരുന്നത് നെക്ക് ലൈനിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വരുന്ന കട്ട് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഈ ഓപ്പോഷനിൽ സ്പ്രെഡഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് ഇത് സെന്ററിലേക്ക് വരുമ്പോഴത്തേക്കും കട്ടിങ് കൊടുത്തിട്ട് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ബോക്സ് പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത് അത് ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ബോക്സ് പ്ലീറ്റ്സ് വരുന്നത് താഴേക്ക് വരുമ്പോ എ ലൈനിലാണ് വന്നിരിക്കുന്നത് നല്ല ഫ്ലെയറിലാണ് ഇൻസൈഡിൽ ക്രീപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബാക്ക് സൈഡ് ഇതുപോലെ വരും സ്ലീവ് 3/4 വിതൗട്ട് ലൈനിങ് ആണ് കേട്ടോ ഇതാണ് എന്റെ വ്യൂ അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം ലാർജും ആണ് റേറ്റ് വരുന്നത് 499 അടുത്ത കുർത്തി വന്നിട്ട് ഇതും ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് എ ലൈൻ പാറ്റേണിൽ നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ളതാണ് നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്കാണ് നെക്ക് പോർഷനിലും നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത് ബ്ലാക്കും അതുപോലെ തന്നെ ഒരു പിങ്കിന്റെയും ഷെയ്ഡിൽ വരുന്ന ഹാൻഡ് വർക്ക് ആണ് എ ലൈൻ പാറ്റേണിലാണ് വിത്ത് ലൈനിങ് ആണ് സ്ലീവ് വരുമ്പോ ഒരു സെമി ബട്ടർഫ്ലൈ സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ബട്ടർഫ്ലൈ അല്ല സെമി ആണ് വന്നിരിക്കുന്നത് ടു ലെയർഡ് ആയിട്ടാണ് കേട്ടോ അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം ആണ് റേറ്റ് വരുന്നത് 350 350 അടുത്ത കുർത്തി വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ ജോർജറ്റും റയോണും കൂടി ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ജാക്കറ്റ് മോഡലിലാണ് വന്നിരിക്കുന്നത് നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്ക് ആണ് വരുന്നത് സെയിം കളർ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ജാക്കറ്റ് കൊടുത്തിരിക്കുന്നത് ഇതുപോലെ ഡോറീസ് വന്നിട്ടുണ്ട് ഇൻസൈഡ് പോർഷനിലും സെയിം തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ
ഇതിന്റെ ഹെമേരയിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഗ്യാദേഴ്സ് ജാക്കറ്റിലാണ് ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇൻസൈഡ് പോർഷൻ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും, നല്ല ഫ്ലെയറിലാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 ആണ്, സിമ്പിൾ ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ജാക്കറ്റ് മോഡൽ വേറെയും ഭാഗത്തുള്ള കുർത്തിയാണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ആണ്. റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വന്നിട്ട് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫ്രോക്ക് മോഡലായിട്ട് നമുക്ക് വേറെയും ഭാഗത്തുള്ള ഒരു കുർത്തിയാണ്. കളർ വരുമ്പോഴത്തേക്ക് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂവിന്റെ, നേവി ബ്ലൂ അല്ല, ഒരു ടീൽ ബ്ലൂവിന്റെ ഡാർക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഈ ഓപ്ഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് വരുന്ന വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് ഫ്രോക്ക് മോഡൽ തന്നെ കേട്ടോ, അംബ്രല്ല ഫ്രോക്കിന്റെ മോഡലില്. അത്യാവശ്യം ഫ്ലെയറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ബോക്സ് പ്ലീറ്റ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഡോറീസിന്റെ നമ്മുടെ ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ആണ്. റേറ്റ് വരുന്നത് 450. അടുത്ത കുർത്തി വന്നിട്ട് റിംഗിൾ റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കളർ വരുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിന്റെ ഒപ്പം തന്നെ ത്രെഡ് വർക്കും, ഒരു സിൽവർ കളർ ത്രെഡ് വെച്ചിട്ടുള്ള ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രോക്ക് മോഡലിലാണ്, അത്യാവശ്യം ഫ്ലെയറിലാണ് കേട്ടോ. റിംഗിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇൻസൈഡ് പോർഷനിൽ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡോറീസ് വന്നിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ 3/4 ആണ് കേട്ടോ സ്ലീവ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുമ്പോൾ ഒരു 46 inch ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാർജ് ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് മെറ്റീരിയൽ റിംഗിൾ റയോൺ തന്നെയാണ്. കളർ വരുമ്പോഴത്തേക്ക് ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പീച്ചിന്റെ അകത്ത് ഇതുപോലെ ഈ ഓപ്പോഷനിൽ മിറർ വർക്ക് കൊടുത്തിട്ട് ബ്ലൂ കളർ ത്രെഡ് വെച്ചുള്ള ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ലാർജും ആണ്. റേറ്റ് വരുന്നത് 450. അടുത്ത കുർത്തി വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ പണി കുർത്തി വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോഴത്തേക്കും യു നെക്ക് ആണ്. നെക്ക് ലൈനിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു 3 layered ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ലൊരു മാല ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ കുറച്ച് ലൈറ്റ് ആണ്. ഹെമ്മേരയിലേക്ക് വരുമ്പോൾ അതിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതുപോലെ വരും. എലൈൻ പാറ്റേണിലാണ്. ഇൻസൈഡ് പോർഷനിൽ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് 3/4, സ്ലീവും വിത്ത് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാർജ് ആണ്. റേറ്റ് വരുന്നത് 499. അടുത്ത കുർത്തി വന്നിട്ട് റയോൺ മെറ്റീരിയൽ ആണ്. റയോൺ എന്ന് പറഞ്ഞാൽ ടു ടോണിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. സോറി, റയോൺ അല്ല, ടു ടോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. വിത്ത് ലൈനിങ് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് 3/4 ആണ്, സ്ലീവ് വിത്തൌട്ട് ലൈനിങ്ങിലാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ആണ്. റേറ്റ് വരുന്നത് 350. അടുത്ത കുർത്തി വന്നിട്ട് ഫ്രോക്ക് മോഡലിൽ നമുക്ക് വേറെയും ഭാഗത്തുള്ള ഒരു കുർത്തിയാണ്. മെറ്റീരിയൽ റിംഗിൾ റയോൺ ആണ്. കളർ വരുമ്പോഴത്തേക്ക് ഒരു ചിക്കുവിന്റെ ഒക്കെ ഒരു കുറച്ച് ചിക്കും പീച്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതുപോലെ വരും. നെക്ക് ലൈനിൽ ഇതുപോലെ പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ഇതുപോലെയാണ്. ഫ്രോക്ക് ആയിട്ട് തന്നെ നമുക്ക് വേറെയും ഭാഗത്തിനുള്ളതാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെ വരും. സ്ലീവ് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ബട്ടർഫ്ലൈ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. വിത്ത് ഡോറീസ് ആണ് കേട്ടോ. നമ്മുടെ ഷേപ്പിനനുസരിച്ച് തന്നെ ടൈ ചെയ്യാം. നല്ലൊരു ഫ്രോക്ക് ആയിട്ട് നമുക്ക് വേറെയും ഭാഗത്തിനുള്ളതാണ് കേട്ടോ. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാർജ് ആണ്. റേറ്റ് വരുന്നത് 399. അടുത്ത കുർത്തി വന്നിട്ട് റിംഗ് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ. നേവി ബ്ലൂവിൽ വൈറ്റ് കളറിൽ വരുന്ന പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ വരും. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ബനിയൻ ലൈനിങ് ആണ് ഇതിന്റെ അകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 ആണ്. സ്ലീവിന്റെ ഈ ഒരു പോർഷനിൽ വരുമ്പോൾ ഇതുപോലെ ഒരു എലാസ്റ്റിക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടൊക്കെ നമുക്ക് വേറെയും പാകത്തിനുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാർജ് ആണ്. റേറ്റ് വരുന്നത് 450. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഓഫർ സെയിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തീസ് ആണ്. നമുക്ക് റെഗുലർ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തീസ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ളതും ഉണ്ട് കേട്ടോ. എല്ലാം അഫോർഡബിൾ ആയിട്ട് വരുന്ന റേറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓഫർ സെയിൽ ആയതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ താഴെക്കാണ് വാട്സ്ആപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സ്ആപ്പ് ചെയ്യുക. അതുപോലെ തന്നെ സൈസ് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യണം കേട്ടോ. ഓഫർ സെയിൽ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരും. അപ്പൊ സൈസ് എൻക്വയറി നടത്തുന്ന അപ്പൊ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. താങ്ക് യു.